dear friends. Assalamu alaikum. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. ഇന്ന് ഞാൻ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പാലടപ്രഥമൻ്റെ അതേ ടേസ്റ്റിൽ തന്നെ വരുന്ന നല്ലൊരു പായസത്തിൻ്റെ റെസിപ്പിയാണിത്. മാക്രോണി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു പായസം റെഡിയാക്കി എടുക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. നല്ല ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് എന്നെ കമൻസിലൂടെ അറിയിക്കുക. ഇനി നമുക്ക് ഇതെങ്ങനെ റെഡിയാക്കി എടുക്കുക എന്നുള്ള വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ കുറച്ച് എൽബോ ഷേപ്പിലുള്ള ഇങ്ങനത്തെ മാക്രോണിയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഒരു പ്ലാസ്റ്റിക് ബാഗിലേക്ക് ആക്കി കൊടുക്കാം. സിബ്ലോക്ക് ബാഗോ അല്ലെങ്കിൽ സാധാരണ പ്ലാസ്റ്റിക്കിൻ്റെ കവറോ അങ്ങനെ എന്തെടുത്താലും മതി. അതിലേക്ക് ഞാൻ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലേക്ക് കുറച്ച് കട്ടിയിൽ ഒരു ക്ലോത്ത് വിരിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമ്മൾ ഈ ഒരു ബാഗ് വെച്ച് കൊടുത്തിട്ട് പ്ലാസ്റ്റിക് കവർ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഇഞ്ചിയൊക്കെ ചതച്ചെടുക്കുന്ന കുത്തി ഉണ്ടല്ലോ അത് വെച്ചിട്ട് പതുക്കെ ഒന്ന് കുത്തി ഇതൊന്ന് പൊടിച്ചെടുക്കുകയാണ്. മിക്സിയിൽ പൊടിച്ചെടുക്കരുത്. മിക്സിയിൽ പൊടിച്ചെടുക്കുമ്പം അത് പൊടിയായി പോവും. ഇതുപോലെ പതുക്കെ ഒന്ന് കുത്തി ഒന്ന് പൊട്ടിച്ചെടുത്താൽ മതി. അപ്പോൾ കറക്റ്റ് നമുക്ക് ആ ഒരു അടൻ്റെ ഷേപ്പിൽ തന്നെ കിട്ടും. ഇതാ ഞാൻ ഒരു സെറ്റ് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഒരു ബൗളിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടി ഞാൻ ഇതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കട്ടെ. അപ്പോൾ എല്ലാ മാക്രോണി ഞാൻ ഇതുപോലെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഒരു കപ്പ് മാക്രോണി ഉണ്ട് കേട്ടോ. പൊട്ടിച്ചെടുത്തത് ഒരു കപ്പാണുള്ളത്. ഇതിനി ഞാൻ വലിയൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് പായസത്തിലേക്കുള്ള പാലൊന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ചൂട് കട്ടിയുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ലിറ്റർ പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഫ്ലെയിം ഓണാക്കി നമുക്ക് പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും. പാലൊന്ന് തിളച്ച് വന്നാൽ നല്ല രീതിയിൽ തന്നെ ഒന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി നമ്മളൊരു 5 മിനിറ്റ് നന്നായിട്ട് തന്നെ ഒന്ന് വറ്റിച്ചെടുക്കുക. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ മാക്രോണിയൊക്കെ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റിയിട്ടൊന്ന് വെള്ളം ഊറ്റാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. 5 മിനിറ്റ് നന്നായിട്ട് വറ്റിച്ചെടുത്ത പാലിലേക്ക് ഞാൻ ആവശ്യത്തിന് മധുരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പായസത്തിൽ എത്രത്തോളം മധുരം വേണം അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഞാനിതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ മധുരം ചേർത്ത് കൊടുക്കുക കേട്ടോ. മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിലും ഇത് നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു പായസത്തിന്. അപ്പോൾ ഇനി പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായി കിട്ടട്ടെ. ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിരുന്ന മാക്രോണി ഊറ്റി വെച്ചത് പാലിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് ഒന്നും കൂടി ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഒരു 10 മുതൽ 15 മിനിറ്റ് വരെ മീഡിയം ഫ്ലെയിമിൽ നമ്മളിത് കുക്ക് ചെയ്തെടുക്കണം. കുക്ക് ചെയ്തെടുക്കുമ്പോൾ ഇടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. മാക്രോണി അടിയിൽ പിടിക്കും, പാലും അതുപോലെ തന്നെ അടിയിൽ പിടിക്കും. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതുപോലെ ഇളക്കി കൊടുത്ത് നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. നമ്മൾ അടപ്പായസം ഉണ്ടാക്കിയെടുക്കുന്ന അതേ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു പായസത്തിനും. അതേപോലെ കഴിക്കാനും നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് മാക്രോണി ആയതുകൊണ്ട്. മാക്രോണി ആണെന്ന് ആർക്കും അത്ര പെട്ടെന്നൊന്നും മനസ്സിലാക്കിയെടുക്കാൻ കഴിയില്ല കേട്ടോ. അത് അട പോലെ തന്നെ ഉണ്ട് ഈ പായസം. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു 1/2 കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മിൽക്ക് മെയ്ഡ്
കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം അങ്ങനെ ഒരുപാട് ഇട്ടിട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടിയാൽ മതി. പാലും പഞ്ചസാരയും മിൽക്ക് മെയ്ഡും ഒക്കെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടിയാൽ മതി. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സും റേസിൻസും ഒക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മെൽറ്റായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അണ്ടിപ്പരിപ്പ് മൂപ്പിച്ചെടുക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മൂപ്പിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി കൂടി ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മുന്തിരി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഒരു നെയ്യിൻ്റെ ഈ ഒരു ചൂടിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ഈ ഒരു മുന്തിരി കുക്കായി കിട്ടിക്കോളും. ഇനി നമുക്കിത് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. പായസത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ചൂടോടെ തന്നെ സെർവ് ചെയ്യുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി പായസമാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്സ് ഒക്കെ എന്നെ അറിയിക്കുക. ഇന്ന് ഞാൻ ചെയ്ത ഈ ഒരു റെസിപ്പി വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം. ഇവിടെ തന്നെ ആ ഒരു ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതിൽ ഓൾ എന്ന ഓപ്ഷൻ വേണം കേട്ടോ എനേബിൾ ചെയ്യാൻ. അപ്പോഴാണ് ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണാം.